സ്നേഹം, സൗഹൃദം, മനസ്സ്. അനന്തത എന്ന് ഒറ്റവാക്കിൽ പറഞ്ഞൊതുക്കുന്നവയോട് ഉപമിക്കാൻ എന്നും കടൽ മാത്രം ബാക്കിയാവുന്നു. ബാല്യം കടൽത്തീരം പോലെ അതൊരു വലിയ കളിക്കളമാണ്. ഈ കടൽ പോലൊരു മനസ്സ് തങ്ങൾക്കുമുണ്ടെന്ന് തിരതട്ടി ഉണർത്തി ബോധ്യപ്പെടുത്തുന്ന കടൽത്തീരം. സൗഹൃദം അതൊരു വലിയ കൗതുകമാണ്. ഒരുവനിൽ നിന്ന് മറ്റൊരുവനിലേക്ക് പടരുന്ന കൗതുകം. കാണാനുള്ള, അറിയാനുള്ള, അനുഭവിക്കാനുള്ള, അങ്ങനെ അങ്ങനെ അങ്ങനെ. എടാ സൂര്യ, ഇപ്പൊ ഞാനും വെള്ളത്തി, നീയും വെള്ളത്തി, ആണാണെ കേറി വാടാ. ഈ കടൽത്തീരത്ത് ഞങ്ങളെ പുൽകുന്ന സായന്തനങ്ങളിൽ ഇവന്റെ കൂടെയുള്ള നടത്തവും ഇന്ന് ഫേസ്ബുക്കിൽ ചാറ്റ് ചെയ്യാനുണ്ടായ പെൺപിള്ളേരും വായ നോക്കിയ പെണ്ണും വലിച്ചു തീർത്ത സിഗരറ്റ് കുറ്റികളും ഹോസ്റ്റലിലെ ഇവനിങ് പാർട്ടിയിൽ അടിച്ച മദ്യത്തിന്റെ ബ്രാൻഡ് നെയിമും നിറയുന്ന സംഭാഷണങ്ങളും ഒടുവിൽ കാലിന്റെ ചുണ്ടിനെ കൊതിപ്പിക്കുന്ന തിരയുടെ നുര പോലെ നാവിന്റെ തുമ്പത്ത് ലഹരി നിറച്ച് ഇതാ ഇങ്ങനെ കാറ്റും കൊണ്ടുള്ള ഈ ഇരുത്തം. പിന്നെന്താ ഈ ജീവിതം? എൻ്റെ ഫോണിലുള്ളൊക്കെ എന്താ വെച്ചേ, ഈ എൻ്റെ മെമ്മറി കാർഡ് ഫോർമാറ്റ് ആയി പോയി. ഈ കിടക്കാൻ നേരത്ത് ഒന്നും കാണാതെ ഒരു സൂക്കേട്. നീ മൊത്തം സെലക്ട് ചെയ്തെങ്കിൽ വെച്ചേ. സത്യത്തിൽ ഇതാണ് സൗഹൃദം അല്ലേ? എല്ലാമെല്ലാം പങ്കുവെക്കപ്പെടുന്നു. പ്രായത്തിൻ്റെ കാണാനുള്ള, അറിയാനുള്ള വ്യഗ്രത, വൈകാരികതകളെല്ലാം പങ്കുവെക്കപ്പെടുന്നു. അതിൻ്റെ മോനെ, എൻ്റെ പെങ്ങൾ നീ അയച്ചു തന്നെ വീഡിയോയിൽ വെറും കഥാപാത്രമായിരുന്നല്ലേടാ. ആർക്കൊക്കെ അയച്ചു കൊടുത്തടാ അവരുടെ ജീവിതം. രാത്രി നിന്റെ കണ്ണീരിന്റെ ഉപ്പുരുചിയുള്ള, നീ രമ്പിയാർക്കുന്ന പശ്ചാത്തലത്തിൽ ഒറ്റയ്ക്ക് കുടിച്ചു തീർത്ത അവസാനത്തെ ബിയറിന്റെ കുപ്പിയും നിന്നിലേക്ക് വലിച്ചെറിയുന്നു. കടലെ, നീ തീരത്ത് ശേഷിക്കുന്നവയെല്ലാം നിന്റെ പരിധിക്കകത്തേക്ക് വലിച്ചെടുക്കുകയാണ്. ഓർമ്മകളെല്ലാം ഈ മങ്ങിയ വെളിച്ചത്തിലും വന്നടിയുന്നത് നിന്നിലാണ്. മനസ്സിൽ ഉപ്പുമണമുള്ള കാറ്റ് പരക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആദ്യ സൗഹൃദം, ആദ്യ പ്രണയം, ഇതൊന്നും നീയല്ലാതായി പോയല്ലോ.